നമസ്കാരം. ഈ കൊറോണ വൈറസ് നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ ഇവിടെ കുറെ ആൾക്കാർ കുറെ പ്രാർത്ഥനകളിലൂടെയും അതുപോലെ സുവിശേഷം പറച്ചിലൂടെയും ഒക്കെ ഈ രോഗത്തെ ഇപ്പൊ തടഞ്ഞു നിർത്തും. ഒരു അച്ഛൻ കൂട്ടായിട്ട് ചേർന്ന്, ഒരു പള്ളിയിലച്ഛൻ കൂട്ടായി നിന്നുകൊണ്ട് നിപയെ തടുത്തത് ഞാനാണ്, എന്റെ പ്രാർത്ഥന കൊണ്ടാണ്, ഞാൻ പ്രത്യേകം യേശുവിനോട് പറഞ്ഞത് കൊണ്ടാണ് ഇത് തടഞ്ഞു നിർത്താനായത് എന്നൊക്കെ കിടന്ന് പറയുന്നത് കേട്ടു. എന്തൊക്കെയാണോ എന്തോ നമുക്കറിയില്ല. ഇനി ഇവർ ആരെങ്കിലും പറഞ്ഞ് ഇത് തടഞ്ഞു നിർത്തിയിട്ടുണ്ടോ, നിർത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇതിനിടയ്ക്ക് ചില പുരോഹിതന്മാർ ഞങ്ങൾ ഇപ്പോൾ മാറ്റും, അതുപോലെ ജനജാഗ്രതാ യാത്ര, ജനസേവന യാത്ര, അതായത് ഒരു രോഗബാധ ഉണ്ടാകുമ്പോൾ അതിനെ മാക്സിമം മുതലെടുത്തുകൊണ്ട് ഈ മതപരിവർത്തനം അല്ലെങ്കിൽ മതപ്രീണനം ഒക്കെ നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നത് വാസ്തവം. ഇതൊക്കെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ നിയന്ത്രിച്ചുകൊള്ളൂ. വേറൊരാളുണ്ട് മോഹനൻ വൈദ്യർ, ഇപ്പം നിയന്ത്രിക്കും, ഇപ്പം തടയും, ഇപ്പം രോഗം മാറും എന്ന് പറഞ്ഞ് നടക്കുന്നു. അങ്ങനെയും കുറെ ആൾക്കാരുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഓരോ തരത്തിലുള്ള ആൾക്കാർ രംഗപ്രവേശനം ചെയ്യും. ഈ ഇത്രയും വിദ്യാസമ്പന്നരായ ജനങ്ങൾക്കിടയിലേക്കാണ് ഇവർ ഇറങ്ങി വരുന്നത്. എന്നാലും നമ്മുടെ ആൾക്കാർ വിദ്യാഭ്യാസമുണ്ട് എന്ന് പറയുന്ന ആൾക്കാർ ഇവരുടെയൊക്കെ പുറകെ പോകുന്നത് വലിയ കഷ്ടമാണ്. ഇപ്പോൾ കൊറോണ വൈറസ് വ്യാപനത്തിനെതിരെ കർശന പ്രതിരോധ നിർദ്ദേശം നിലനിൽക്കെ 400 ആളുകളെ പങ്കെടുപ്പിച്ച് ഒരു വലിയ കുർബാന നടത്തി ഒരു വൈദികൻ. വൈദികനെതിരെ കേസെടുത്തിരിക്കുകയാണ്. പനത്തടി സെന്റ് ജോസഫ്സ് ഫൊറോന ദേവാലയത്തിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് കുർബാന നടത്തിയതിന്റെ പേരിൽ വികാരി ഫാദർ തോമസ് പട്ടാങ്കുളം, സഹവികാരി ഫാദർ ജോസഫ് ഓരത്ത് എന്നിവർക്കെതിരെ രാജപുരം പോലീസാണ് കേസെടുത്തത്. കുർബാന റവന്യൂ പോലീസ് അധികാരികൾ എത്തി നിർത്തിവയ്പ്പിച്ചു. കൊറോണയുമായി ബന്ധപ്പെട്ട് സർക്കാർ നിർദ്ദേശം പാലിക്കാത്തതിന് ജില്ലയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ കേസാണിത്. 3 ദിവസം മുൻപ് 50 കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച് ചടങ്ങ് നടത്തരുതെന്ന് പോലീസ് വൈദികരോട് നിർദ്ദേശിച്ചിരുന്നു. മതമേലധ്യക്ഷന്മാരും ഇത് വിലക്കിയിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ഇത്തരത്തിൽ, അതായത് ഒരു ദേവാലയത്തിൽ ആരാധന നടത്തുന്നു, നിങ്ങൾ വിദേശത്തേക്കൊന്ന് നോക്കൂ, വിദേശത്ത് പള്ളികളിലേക്കും മോസ്കുകളിലേക്കും നോക്കൂ, അവിടെയൊന്നും നിസ്കാരമോ മറ്റ് ചടങ്ങുകളോ ആധ്യാത്മിക ചടങ്ങുകളോ ഒന്നുമില്ല. ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ ആളുകളെ പങ്കെടുപ്പിച്ച് നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ കുറെ ആൾക്കാർ അതിന് കൂട്ടം കൂടി നിന്ന്. ഇത്തരത്തിലുള്ള നടപടികളൊന്നും നിങ്ങൾക്ക് നല്ലതാകില്ല. ഒരിക്കലും കുർബാനയിൽ പങ്കെടുത്താൽ രോഗം മാറും എന്നൊക്കെ ആയിരിക്കും അവരോട് പറഞ്ഞിട്ടുണ്ടാവുക, നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ നല്ലത് തന്നെ, ഏത് മതവിശ്വാസമായാലും നല്ലതിന് വേണ്ടിയാകണം. അപ്പോൾ പ്രതീക്ഷയോടെ തീർച്ചയായും നമുക്ക് പ്രാർത്ഥന ഒക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരു സർക്കാർ നിർദ്ദേശം, ഇത്തരത്തിൽ ഒരു എപ്പിഡമിക്, ഇത്തരത്തിൽ ഒരു പകർച്ചവ്യാധി വ്യാപിക്കുമ്പോൾ ഇത്തരത്തിൽ 400, 500, 1000 ആളെ കൂട്ടി കുർബാന നടത്തിയിട്ടൊന്നും കാര്യമില്ല. അത് ജനങ്ങളിലേക്ക് രോഗം കൂടുതൽ എത്തിക്കാനേ ഉതകൂ എന്നുള്ള കാര്യം ഈ പ്രിയപ്പെട്ട വൈദികരും ഇതുപോലെ പള്ളിയിലച്ചന്മാരും മെത്രാന്മാരും ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്. യേശു രോഗം മാറ്റുകയാണെങ്കിൽ മാറ്റിക്കോട്ടെ, പക്ഷേ നമ്മൾ എടുക്കേണ്ട കരുതൽ നമ്മൾ തന്നെ എടുക്കണം എന്നുള്ളതാണ് സത്യം. വെബ് ഡെസ്ക്, തത്തുമേ ന്യൂസ്.